വെളുത്ത പട്ടി. വെളുത്ത കാറുകൾ കണ്ടാൽ ചെകുത്താൻ കുരിശു കണ്ട മാതിരി പിന്നാലെ പാഞ്ഞ് തോറ്റ് മോങ്ങി മോങ്ങിക്കരഞ്ഞ് പിൻവാങ്ങുന്ന ഒരൊറ്റക്കാരൻ പട്ടിയുണ്ട് നാട്ടിൽ. രാത്രി വൈകി വരുമ്പോൾ ചിലപ്പോഴൊക്കെ അവനെ കാണും. വെളുത്തതല്ലാത്ത എന്റെ കാറിനെ വെറുതെ വിടുന്നതായി പല കുറി പറയാതെ പറഞ്ഞിട്ടുണ്ട് അവൻ. വെളുത്ത ഒറ്റക്കാരൻ പട്ടിയാകുന്നതിന് മുൻപ്, കുറെ കുറെ മുൻപ്, അവൻ ഒരു വെളുത്ത പട്ടിക്കുട്ടനായിരുന്നു. പ്രിയപ്പെട്ട വളവിൽ ഓടിയും ചാടിയും പറന്നും പറപറന്നും നടന്ന ഒരു വെളുത്ത പഞ്ഞിക്കുട്ടൻ, ഒരു കുഞ്ഞൻ അപ്പൂപ്പൻതാടി. അപ്പൂപ്പൻതാടികളെ വണ്ടി മുട്ടാൻ പാടില്ല എന്ന നിയമം നടപ്പിലാവാത്ത ഒരു നാടായിരുന്നു ഞങ്ങളുടേത്. ഏതോ ഒരു സന്ധിയിൽ ഒരു വെളുത്ത കാർ ഇടിച്ചിട്ട് പോയതാണ് അവൻ. ഓരോ തവണയും ആ വളവിലൂടെ ഓരോ വെളുത്ത കാർ വരുമ്പോഴും ഒറ്റക്കാർ വച്ച് അവൻ പുറകെയോടും, ചിലപ്പോൾ തൊടും, മോങ്ങി മോങ്ങിക്കരഞ്ഞ് പിൻവാങ്ങി കണ്ണടച്ച് കിടക്കും. തുടക്കത്തിൽ ഒരു തെറ്റായ ഉപമ പറഞ്ഞതിന് ക്ഷമിക്കണം. ചെകുത്താൻ കുരിശു കാണുന്നത് പോലെയല്ല. ഒരു പട്ടി ജീവിതം ഒറ്റക്കാലിലേക്ക് പരിമിതപ്പെടുത്തിയ നിർത്താതെ പോയ ആ വെളുത്ത കാറിനോട്, ആ വെളുത്ത പട്ടിക്ക്, ആ പഴയ കുഞ്ഞൻ അപ്പൂപ്പൻ താടിക്ക് മറ്റെന്തൊക്കെയോ ഉണ്ട്. വെളുത്ത പട്ടി.